गिबियावनो बयनिसिमबो खुलुमनाय बावहरग्रोबाय। आं दिनै मोननैसो भिडिअ शेयार खालामनो नागिरदों, जाहाथे अननानै मोजां नायो, स्किप खालामालासिनो। दा जोंनि नैबेयाव माबायदि जाना दङ केरेला स्टेटआव, माने गोबां दैबाना, अखाजों दैबाना जागासिनो दं आरोना। बे दैबाना जानायाव दिनै बे केरेला स्टेटनि मानसिफोरा गोबां आलाय सिलाय जानांदों आरो गोबां मानसि जिउ खहा जादों, दैजों फबला जानाय मा जानाय। आं बिनिनो मोननैसो भिडिअ क्लिपखौ नैबे स्क्रिनाव होदों, माबायदि नुयो नायलांदो। ഇപ്പൊ വന്നേല് അപ്പൊ ഇനി വരാണ്ട് 27 ബോർഡ് കൂടി വരാണ്ടെന്ന് പറഞ്ഞു. അതെ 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 അതെ. ഇപ്പൊ കാണാതെ വീട്ടിൽ തിരിച്ചു പോവാണ്. അഡ്രസ് ഫോൺ നമ്പർ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടോ? ഓക്കെ ഓക്കെ. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാക്കുകൾ. 1 മണിയായപ്പോ പുഴയെന്ന് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ പാടിയൊക്കെ ഇങ്ങനെ കിടന്ന് കുരുങ്ങുന്നത് പോലെ തോന്നി. അമ്മയും 2 പൊടിക്കൊച്ചുങ്ങളും മോളും ഒക്കെ ഉണ്ട്. മോള് പ്രസവിച്ച് കിടക്കുക, 47 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം അവരെയൊക്കെ കൊണ്ട് ആകെ പേടിച്ച് അങ്ങനെ ആദ്യത്തെ പൊട്ട് അങ്ങനെയായി. അപ്പം ഞങ്ങൾ അക്കരെ ഉള്ളവരെയൊക്കെ ഒന്ന് ഫോണിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ എല്ലാം വെള്ളം കയറി, ഞങ്ങളൊക്കെ ടെറസിൻ്റെ മുകളിൽ നിൽക്കുകയാണ്, ഇനി എന്താ ചെയ്യാന്നറിയില്ല പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും അടുത്ത ശബ്ദം അതിലും ഭീകരമായിട്ടാണ്. അതിൽ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ പാടിയൊക്കെ പോകുകയാണ് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരുമായിട്ട് ചായക്കാട്ടിൽ കയറി നിന്നതാണ്. 1 മണിക്കൂറോളം ഞങ്ങൾ അവിടെ നിന്ന്. അപ്പോഴും ഞങ്ങൾ വിചാരിക്കണേ ഞങ്ങളെല്ലാം പോവുകയാണ്, ഏതിലെയാ വെള്ളം വരുന്ന, ഇരുട്ട്, കരണ്ടുമില്ല, ഒന്നുമില്ല, ഏതിലെയാ. എത്ര ആംബുലൻസ് ടോട്ടൽ അവിടെ ഉള്ളത്? ടോട്ടല് 50 നമ്പർ ഇട്ടുണ്ട്. വണ്ടി ഇഷ്ടം പോലെ വണ്ടി എല്ലാ ആംബുലൻസും റെഡി, ഫുള്ള് റെഡിയാണ്. 50 പോലെ പ്രോസസ് ആയി ഇട്ടുണ്ട്. അതെ അതെ അതെ. പിന്നെ എത്ര വാഹനം ടോട്ടൽ? 20 വാഹനം ഇപ്പൊ വന്ന് ഇത് 31 ഉണ്ടായില്ലേ? 31 ബാക്കി അവിടെ ഉണ്ട്. തലേന്ന് രാത്രി ഭക്ഷണം കഴിച്ചുറങ്ങുമ്പോൾ ഇതിൽ ഒരാളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനൊരു ക്യാമ്പിൽ വന്ന് കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ ഉറക്കമില്ലാതെ ഈ ഒരു ചെളിയിൽ വന്ന് നിൽക്കേണ്ടി വരുമെന്ന്. വയനാട് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ കാഴ്ചയാണ്. ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ, ജാതിയും മതവും വർഗവും രാഷ്ട്രീയവും നോക്കാതെ ഒരുപാട് നാടുകളിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ. എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്നു. വസ്ത്രങ്ങളില്ലാതെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ബോഡികൾ തിരിച്ചറിയാനാവാതെ ആംബുലൻസുകളും കാത്തു കഴിയുന്ന കർമ്മനിരതരായിട്ടുള്ള ആളുകൾ, ഒരിക്കൽ നേരിൽ കണ്ടിട്ടില്ലാത്തവർ, ഒരു ആരെന്നറിയാത്തവർ, എല്ലാവരും മനുഷ്യരാണെന്ന് വിചാരിച്ച്, എൻ്റെ സഹോദരങ്ങളാണ്, കൂടപ്പിറപ്പുകളാണ്, സഹോദരിമാരാണെന്ന് വിചാരിച്ച് രാവും പകലുമില്ലാതെ സേവനം ചെയ്തുകൊണ്ട് ഒന്നും പ്രതീക്ഷിക്കാതെ, പ്രതിഫലങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ ഊണും ഉറക്കമൊഴിച്ച് മറ്റുള്ളവർക്ക്, നമ്മളെ സഹപാഠികൾക്ക് വേണ്ടി, നമ്മളെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് ഉറക്കമൊഴിച്ചിരിക്കുന്ന ആളുകൾ. ഇത് ഒരു പക്ഷേ കേരളത്തിൽ മാത്രം കാണാൻ പറ്റുന്നൊരു പ്രതിഭാസമാണ്. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഈ ഒരു കാഴ്ച. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. ഉടുതുണിയില്ലാതെ വന്നവരുണ്ട്, ഉള്ള തുണിയിൽ പോകുന്നവരുണ്ട്, രാത്രി കിടന്നിറങ്ങുന്ന ഡ്രസ്സിൽ കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ടവരുണ്ട്. ആംബുലൻസുകൾ വരുന്നതും കാത്ത് ഓടുകയാണവർ. ബന്ധുക്കളെയും കാത്തിരിക്കുന്ന ഒരുപാട് പേരുകളാണ് നമ്മൾ ആ ക്യാമ്പിൽ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ രക്ഷപ്പെട്ടു വന്നവർ ക്യാമ്പിലുണ്ട്. ഈ ഒരു മഴയത്തും ഒരുപാട് ആംബുലൻസുകൾ